ഓണക്കിറ്റ് വിതരണ പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏറ്റവും സങ്കടകരമായ ഓണമാക്കി സർക്കാർ മാറ്റിയെന്നും കാണം വിറ്റാലും ഓണമുണ്ണാൻ കഴിയാത്ത അവസ്ഥയെന്നും വി ഡി സതീശൻ പറഞ്ഞു. 6 ലക്ഷം പേർക്ക് മിനിയും കിറ്റ് നൽകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. സപ്ലൈസ് കോർപ്പറേഷനെ ദയാവധത്തിൽ വിട്ടിരിക്കുകയാണ് സർക്കാർ. കെ എസ് ആർ ടി സിയെ പോലെ കെ എസ് ആർ ടി സിയുടെ കാര്യം തീരുമാനമായി, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കാര്യത്തിലും തീരുമാനമായി. 3,400 കോടി രൂപ അവർക്ക് കൊടുക്കാനുണ്ട്. കഴിഞ്ഞ മഹാമാരിയുടെ കാലത്ത് കിറ്റ് കൊടുത്തതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഇതുവരെ അവർക്ക് സപ്ലൈ ചെയ്ത കരാറുകാർക്ക് ഏകദേശം 700 കോടി രൂപ കൊടുക്കാനുണ്ട്. ഓണത്തിന് വേണ്ടി 750 കോടി രൂപ അവർ ചോദിച്ചപ്പോൾ 70 കോടി രൂപയാണ് അവർക്ക് കൊടുത്തത്. എന്നിട്ട് ഈ മുഖ്യമന്ത്രി യാതൊരു നാണമില്ലാതെ പുതുപ്പള്ളിയിൽ വന്ന് പ്രസംഗിക്കുകയാണ് കേരളത്തിൽ വിലക്കയറ്റമില്ല. ഇദ്ദേഹം മാത്രമുള്ള അറിയാത്ത ഒരാളല്ല വിലക്കയറ്റം കേരളത്തിലുള്ള കാര്യം. അറിയാത്ത ഒരാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ദന്തഗോപുരങ്ങളിലാണ് താമസിക്കുന്നത്. ദന്തഗോപുരത്തിൽ താമസിക്കുന്നതുകൊണ്ടാണ് താഴെ ഇറങ്ങി വന്നാൽ സാധാരണക്കാരൻ്റെ സങ്കടവും സാധാരണക്കാരൻ്റെ വിഷമവും അറിയാം. ഇപ്പോഴും പറയുകയാണ് മാവേലി സ്റ്റോറിൽ സാധനം ഉണ്ടെന്ന് പറയാം. മാവേലി സ്റ്റോറിലൊന്നും സാധനമില്ല. നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർ പോയി കണ്ടുപിടിച്ചാണ്. അവിടെ സപ്ലൈ ചെയ്യണമെങ്കിൽ ഇതുവരെ സപ്ലൈ ചെയ്തതിൻ്റെ കാശ് കൊടുത്താലേ ഉള്ളൂ, സപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഓണം ഏറ്റവും സങ്കടകരമാക്കി മാറ്റി സർക്കാർ ജീവനക്കാർക്ക് ബോണസ് കൊടുത്ത കാശ് പറഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രി പറയുകയാണ് ഞങ്ങൾ ഇഷ്ടംപോലെ കാശ് കൊടുക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് തന്നെ 6 ഗഡു കൊടുക്കാനുണ്ട്. 6 ഗഡു എന്നൊരു വലിയ തുകയാണ്, 18% അത് തന്നെ കൊടുക്കാനുണ്ട്. ഇഷ്ടംപോലെ കൊടുക്കാനുണ്ട്, പണം ധാരാളമായിട്ട് കൊടുക്കാനുണ്ട്. പാവപ്പെട്ടവർക്ക് സ്കൂളിൽ പാചകം നടത്തുന്ന പാചകക്കാർക്ക് 12 മാസമായി അവർക്ക് പണം കൊടുത്തിട്ട്. ഈ വീട് തളർന്നു കിടക്കുന്ന ആളുകളെ ശുശ്രൂഷിക്കാൻ ഇന്നവർക്കൊരു ആശ്വാസ കിരണം എന്നുള്ളൊരു പദ്ധതിയുണ്ട്. അത് കൊടുത്തിട്ട് 12 മാസം കഴിഞ്ഞു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് മാസങ്ങളേറെ കഴിഞ്ഞു. ലോട്ടറി കയർ തുടങ്ങിയ സകല മേഖലകളിൽ. അപ്പോൾ ഓണം എന്ന് പറയുന്നത് ഏറ്റവും കഷ്ടതരമായ ഒരു ഓണമാക്കി മാറ്റിയിരിക്കുകയാണ്. സങ്കടകരമായ ഓണമാക്കിയിട്ടാണ് ഇവർ മാറ്റിയിരിക്കുന്നത്. അത് സാധാരണക്കാരൻ്റെ സ്ഥിതി പരമദയനീയമായ സ്ഥിതിയാണ്, അവൻ്റെ അവസ്ഥയാണ്. കാണം വിറ്റും ഓണം ഉണ്ടണം എന്നൊക്കെ നമ്മൾ പറയും. എന്ത് വിറ്റാലും ഓണം ഉണ്ണാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. ഒന്ന്, കഴിഞ്ഞ 4 മാസം കൊണ്ട് 5,000 രൂപ മുതൽ 10,000 രൂപ വരെ ഒരു വീടിൻ്റെ ചിലവ് വർദ്ധിച്ചു. ഇടത്തരം വീടുകളിൽ കാരണം കെട്ടിട നികുതി കൂട്ടി, വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, ഇന്ധന സെസ് കൂട്ടി, ആകെ ജീവിതത്തിൽ ഒരുപാട് ഇരുമ്പ് കൂടം കൊണ്ട് ഓണക്കാലത്ത് സാധാരണക്കാരൻ്റെ തലക്കടിച്ച്